ബി ജെ പിയുടെ ക്രൗഡ് പുള്ളറാണ് ശോഭാ സുരേന്ദ്രൻ. ക്രൗഡ് പുള്ളറായിരുന്നു ശോഭാ സുരേന്ദ്രൻ. അവർക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. സാധാരണക്കാരോട് ഇടപഴകാനുള്ള പ്രത്യേക വൈദഗ്ധ്യം, നല്ല പ്രസംഗ പാഠവും നല്ല സംഘടനാ പാഠവും, ഇതൊക്കെ ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ എവിടെ ഇലക്ഷനിൽ നിന്നാലും വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞകാല ചരിത്രം. പക്ഷേ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആകെ മൊത്തം കുടുങ്ങിക്കിടക്കുക. തകർന്ന തരിപ്പണമായിരിക്കുന്നു ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നതാകും ശരി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചപ്പോൾ നല്ല പ്രകടനമാണ് ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത്. അപ്പോൾ ഒരു വോയിസ് ക്ലബ് ശോഭാ സുരേന്ദ്രന്റേതായി ഇറങ്ങിയിരുന്നു. ഒരാളുമായി ഡീല് ചെയ്യുക, ഒരു 25 ലക്ഷം രൂപ, അയാളുടെ ഒരു കാര്യം സാധിക്കുന്നതിനു വേണ്ടി 25 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രൻ ചോദിക്കുന്ന വോയിസ് ക്ലിപ്പാണ് ഈ കഴക്കൂട്ടം മണ്ഡലത്തിൽ പ്രചരിച്ചത്. അതിനെ നിഷേധിക്കാനോ അത് തന്റേതല്ലെന്ന് പറയാനോ ശോഭാ സുരേന്ദ്രൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. കഴക്കൂട്ടത്ത് നിന്ന് നല്ല ഫൈറ്റ് നടത്തി ശോഭാ സുരേന്ദ്രൻ, പക്ഷേ കടകംപള്ളി സുരേന്ദ്രനോട് പരാജയപ്പെട്ടു. എന്തായാലും ആ 25 ലക്ഷം രൂപയുടെ വോയിസ് ക്ലിപ്പ് ഇപ്പോഴും വീണ്ടും ചർച്ചയാവുകയാണ്. ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ വന്ന് വീണിരിക്കുന്നത് വലിയൊരു വെട്ടിയാണ്. തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തൽ കെ സുരേന്ദ്രന് നേരെയാണ്. അത് ശോഭാ സുരേന്ദ്രൻ ഏറ്റുപിടിക്കുകയും തിരൂർ സതീഷിനെ തനിക്കറിയില്ലെന്നും തിരൂർ സതീഷുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയും ചെയ്തു. അതിന്റെ പിറ്റേ ദിവസം ശോഭാ സുരേന്ദ്രൻ തിരൂർ സതീഷിന്റെ വീട്ടിൽ പോയ ഫോട്ടോകൾ അദ്ദേഹം പുറത്തുവിട്ടു. തിരൂർ സതീഷിന്റെ ഭാര്യയുമൊത്ത് ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്ന ഫോട്ടോകൾ, അത് വലിയ തിരിച്ചടിയായി ശോഭാ സുരേന്ദ്രൻ. പക്ഷേ ശോഭാ സുരേന്ദ്രന്റെ പ്രത്യേകതയുണ്ട്, വീണടത്ത് കടന്ന് ഉരുളാനുള്ള വൈദഗ്ധ്യം. അതുകൊണ്ട് പറഞ്ഞു അത് തിരൂർ സതീഷിന്റെ വീടല്ല, തന്റെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്, ബാക്കി ബാക്ക്ഗ്രൌണ്ടെല്ലാം മാനിപ്പുലേറ്റ് ചെയ്തതാണ്. അവിടെയും ശോഭാ സുരേന്ദ്രൻ പോകണം. അതിനു മുമ്പ് ഈ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ തന്നിൽ നിന്ന് 10 ലക്ഷം വാങ്ങിയെന്ന് പറഞ്ഞത് മറ്റാരുമില്ല ദല്ലാൽ നന്ദകുമാർ. അവിടെയും ശോഭാ സുരേന്ദ്രൻ കിടന്നുരുണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ ഇപ്പോ റിപ്പോർട്ടർ ചാനൽ ഉടമ ആന്റോ അഗസ്റ്റിൻ ശോഭാ സുരേന്ദ്രനെ ആകെ മൊത്തം കുടുങ്ങിയിരുന്നു. ആന്റോ അഗസ്റ്റിനെതിരെ ശക്തമായ ഭാഷയിലാണ് ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചത്. ഒരു ചാനലിനെതിരെയൊക്കെ അങ്ങ് ആഞ്ഞടിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ നടന്നു. ആന്റോ അഗസ്റ്റിൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആന്റോ അഗസ്റ്റിനെ തനിക്ക് അറിയില്ല, തന്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്, ആന്റോ അഗസ്റ്റിനെ കേന്ദ്ര ഏജൻസിയെ കൊണ്ട് ചോദ്യം ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നടന്നപ്പോ അദ്ദേഹം പറഞ്ഞു ഒരു 500 തവണ ശോഭാ സുരേന്ദ്രൻ തന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്. മീറ്റ് ദി എഡിറ്റേഴ്സ് എന്ന റിപ്പോർട്ടർ ചാനലിന്റെ പരിപാടിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു 500 തവണ ശോഭാ സുരേന്ദ്രൻ തന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. തന്റെ കാശുകൊണ്ട് ശോഭാ സുരേന്ദ്രന് പെട്രോൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. തന്റെ കാശുകൊണ്ട് ശോഭാ സുരേന്ദ്രന് ഹോട്ടലിൽ മുറിയെടുത്തു കൊടുത്തിട്ടുണ്ട്. തന്റെ കാശുകൊണ്ട് ശോഭാ സുരേന്ദ്രന് വിമാന ടിക്കറ്റ് എടുത്തു കൊടുത്തിട്ടുണ്ട്. അത്രയും പോലെ. അതിനൊക്കെ ഉപരിയായി അദ്ദേഹം മറ്റൊന്നും കൂടെ പറയുന്നു, ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റാകാൻ തന്നോട് 3 കോടി ചോദിച്ചു. 5 കോടിയാണ് സംസ്ഥാന പ്രസിഡന്റാകാൻ ബി ജെ പിക്ക് നൽകേണ്ടത്. 2 കോടി ശോഭാ സുരേന്ദ്രന്റെ കയ്യിലുണ്ട്, 3 കോടിയാണ് ചോദിച്ചത്. താൻ ആ ട്രാപ്പിൽ വീണില്ല. ഇതിനൊക്കെ മറുപടി പറയാൻ ശോഭാ സുരേന്ദ്രൻ ഒരുപാട് പാടുപെടും. ശോഭാ സുരേന്ദ്രൻ എന്ന വിഗ്രഹം തകർന്നടിഞ്ഞ് ഉടയുകയാണ്. കേരളം ഇപ്പോൾ അവരുടെ ചെയ്തികൾ കണ്ട് മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. എന്തിനാണ് ഇതൊക്കെ, എന്താ പറയുക, എന്തിനാണ് ഇങ്ങനെ ഇവർ കള്ളത്തരം പറയുന്നത് എന്ന ഒരു ചോദ്യം ബാക്കിയാണ്. തിരൂർ സതീശിനെ അറിയില്ല എന്ന് പറഞ്ഞത് കള്ളത്തരമാണ്. അയാൾ പറഞ്ഞു അയാൾ ഒരു നല്ല ബന്ധമാണ്, കുടകര പുകൽപ്പണം മെയിൻ സ്ട്രീമിൽ കൊണ്ടുവരാൻ നിർദ്ദേശിച്ചത് ഇവരാണ്, അതാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ആന്റോ അഗസ്റ്റിനെ അറിയില്ല എന്ന് പറഞ്ഞു. അയാൾ അതിന്റെ തെളിവുകൾ പുറത്തുവിട്ടു. ദല്ലാൽ നന്ദകുമാർ തെളിവുകൾ പുറത്തുവിട്ടു. ഇനി ഈ വോയിസ് ക്ലിപ്പിന്റെ അത് ആ വോയിസ് ക്ലിപ്പ് തന്റെ ശബ്ദമല്ലാന്ന് ഇതുവരെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടില്ല. എന്തായാലും വലിയൊരു ഉയർച്ചയിലേക്ക് പോകേണ്ട ഒരു നേതാവായിരുന്നു ശോഭാ സുരേന്ദ്രൻ. തമിഴ് പൊടിയായി.